എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഈ വീഡിയോ ഇടുന്നത് നമുക്കിന്ന് വന്ന ലാപ്ടോപ്പെല്ലാം ഒരു ഹാർഡ് ഡിസ്ക് റിലേറ്റഡുള്ള ഇഷ്യൂസ് ആയിട്ടാണ് വന്നത്. സിസ്റ്റം എല്ലാം ഭയങ്കര ലാഗാണ്, സ്ലോ ആണ് എന്നുള്ളൊരു കംപ്ലയിൻറ്റ്സ് ആണ് ഇന്ന് കസ്റ്റമർ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയ സമയത്ത് ഇതിൻ്റെ ഹാർഡ് ഡിസ്കിനായിരുന്നു കംപ്ലയിൻറ്റ്. നമ്മളപ്പം ഹാർഡ് ഡിസ്കിന് പകരം നമുക്ക് SSDയിലോട്ട് അപ്ഗ്രേഡ് ചെയ്തിട്ട് അവരുടെ സെക്കൻഡറി ആയിട്ട് അവരുടെ പഴയ ഹാർഡ് ഡിസ്കിനെ നമ്മൾ സിസ്റ്റത്തിനകത്ത് തന്നെ കണക്ട് ചെയ്ത് കൊടുത്തു. അപ്പോൾ അങ്ങനെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും സിസ്റ്റം വളരെ സ്മൂത്ത് ആവുകയും വളരെ സ്പീഡായിട്ട് നമുക്ക് ഓപ്പറേഷൻസ് എല്ലാം കിട്ടുകയും ചെയ്തു. അത് ബൂട്ടായി വരുമ്പോൾ തന്നെ സിസ്റ്റം നല്ല ഫാസ്റ്റ് ആകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ സിസ്റ്റം ഫാസ്റ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് SSD അപ്ഗ്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ആക്കാൻ പറ്റും കേട്ടോ. ഓക്കെ.